ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ BS6 മോഡൽ ആക്സസ് സുസുക്കി മോഡൽ വണ്ടി ആക്സസ് വണ്ടിയുടെ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ തന്നെ എന്തെങ്കിലും ബാറ്ററിയിൽ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ, ബാറ്ററി ചാർജ് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബാറ്ററിക്ക് ഉണ്ടാവുന്ന ഒരു കംപ്ലൈന്റ്, ബാറ്ററി കംപ്ലൈന്റ് ആയതിനു ശേഷം നമ്മുടെ വണ്ടിയിൽ ECM തന്നെ ഇത് ആഡായി കിടക്കും. ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം ECM ആഡായി കിടന്നു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് റൈസിങ് ഉണ്ടാവാറുണ്ട്. BS6 വണ്ടിക്ക് മാത്രം, ആക്സസിന് മാത്രം കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണത്. അപ്പോൾ ഇതെങ്ങനെ നമുക്കൊരു കമ്പനിയിലൊന്നും കൊണ്ട് കൊടുക്കാതെ തന്നെ സ്കാൻ ചെയ്ത് മാറ്റാൻ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ മാറ്റാൻ സാധിക്കും? ഈ ഒരു റൈസിങ് കുറയാതെ വരുന്നൊരു സാഹചര്യം വരാറുണ്ട്. വണ്ടി ഫുൾ ത്രോട്ടിൽ തന്നെ നല്ല രീതിയിൽ റൈസായി നിൽക്കുന്ന ഒരു കംപ്ലൈന്റ് വളരെയധികം കൂടുതലാണ് ഈ ആക്സസ് എന്ന വണ്ടിക്ക്. അപ്പോൾ ഇതെങ്ങനെ നമുക്കത് സിമ്പിളായിട്ട് മാറ്റാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, ഇതൊരു BS6 മോഡൽ സുസുക്കി ആക്സസ് 125 എന്നൊരു വണ്ടിയാണിതിപ്പോൾ. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറയുന്നത്, ഈ വണ്ടി ബാറ്ററി ഒന്ന് ഡൗൺ ആയതായിരുന്നു. ബാറ്ററി ഡൗൺ ആയതിനു ശേഷം കൊണ്ടുവന്നപ്പോഴത്തേക്ക് വണ്ടി നല്ല ഓവർ റൈസിംഗ് ആണ്. അപ്പോൾ റൈസിംഗ് മാറ്റാനായിട്ട് നമുക്ക് ഫ്രണ്ട് അഴിച്ചതിന് ശേഷം ഇതിന്റെ OBD കപ്ലറാണത്, OBDയുടെ പോർട്ടാണത്, നമ്മൾ സ്കാൻ ചെയ്യുന്ന പോർട്ടാണ്. ആ പോർട്ടിലേക്ക് നമുക്ക് ഇതിലേക്ക് വരുന്ന ഒരു ഗ്രേ കളർ വയർ വരുന്നുണ്ട്. ഈ ഗ്രേ കളർ വയറിലേക്ക് ഒരു വേറൊരു വയർ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. ഇതൊന്ന് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് പോയിന്റിലേക്ക് ഈ വയറിന്റെ ഒരു അറ്റ ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീറ്ററിൽ ഒരു ചാവി ഒന്ന് ഓണാക്കുക. ചാവി ഓണാക്കിയതിനു ശേഷം മീറ്ററിൽ ഒന്ന് എഴുതി കാണിക്കും. ഇതിലിപ്പോൾ മീറ്ററിൽ ഇപ്പോൾ എഴുതി കാണിക്കുന്നത് COO എന്നും പറഞ്ഞ് ഒന്ന് എഴുതി കാണിക്കും. അപ്പോൾ ഇതാണത്. അപ്പോൾ ഇങ്ങനെ എഴുതി കാണിക്കുമ്പോഴത്തേക്ക് ഇതിന്റെ കംപ്ലൈന്റിനകത്ത് ആഡായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് മാറ്റാനായിട്ട് ഇതിൽ 5 പ്രാവശ്യം നമുക്ക് നെഗറ്റീവിലേക്ക് ഈ ഒരു വയറിന്റെ കണക്ഷൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് വയ്ക്കുക. 5 പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് ഇത് ഓഫ് ആവുന്നതാണ്. ഇതിന്റെ കംപ്ലൈന്റ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ചാവി ഒന്ന് ഓണാക്കി നോക്കാം. ചാവി ഓണാക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ CO എന്ന കണക്ഷൻ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം ഈ വണ്ടി ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെന്നാണ്. നമുക്ക് BS6 മോഡലിന്റെ ഈ ആക്സസ് 125 എന്ന് പറഞ്ഞ ഈ വണ്ടിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരാറ്. വണ്ടി ഓട്ടത്തിലായാലും അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് തന്നെ ഓവർ റൈസിങ് ആവാറുണ്ട്. ഈ സുസുക്കിയുടെ ഈ ഒരു വണ്ടിക്ക് മാത്രം വരുന്ന ഒരു പ്രത്യേകത കംപ്ലൈന്റ് ആണത്. തനിയെ തന്നെ വണ്ടി റൈസായി നിൽക്കും. ആ ഒരു കംപ്ലൈന്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് കമ്പനി കൊടുത്തത് സ്കാൻ ചെയ്താൽ മാത്രമേ ഇത് മാറത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ അതിൽ ഗ്രേ കളർ വയറാണ്. ഇതിൽ ടോട്ടലി ഈ കപ്ലറിൽ വരുന്ന കണക്ഷൻസ് എന്ന് പറയുന്നത് ടോട്ടലായിട്ട് 5 വയറുകളാണ് ഈ ഒരു സോക്കറ്റിനുള്ളിൽ വരുന്നത്. അതിലൊരു ഗ്രേ കളർ വയറിലാണ് നമുക്ക് ഇതേപോലെ ഈ വയർ ഒന്ന് കണക്ട് ചെയ്തും കൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ വയർ വേറെ ഏതെങ്കിലും മാറിപ്പോകരുത്. കറക്റ്റ് നമുക്ക് ഗ്രേ കളർ വയറിൽ തന്നെ ഇത് ചെയ്താൽ മാത്രമേ ഈ കംപ്ലൈന്റ് മാറത്തുള്ളൂ. മറ്റുള്ള ഏതെങ്കിലും വയറുകൾ ചെയ്ത് കഴിഞ്ഞാൽ ECM ഷോർട്ടേജ് വരാനും അതുപോലെ തന്നെ ECMൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള കംപ്ലൈന്റുകൾ കയറി വരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ പോലും വണ്ടി നോർമലായിട്ട് മറ്റുള്ള എല്ലാ നോർമൽ വണ്ടി കണക്ക് തന്നെ സ്ലോ സ്പീഡ്, അതായത് റൈസിങ് ആവാത്ത രീതിയിൽ നമുക്ക് ഈ കംപ്ലൈന്റ് സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഇതിപ്പോൾ. ആക്സസിന്റെ കംപ്ലൈന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.